أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم السلام عليكم ورحمة الله وبركاته تفسير الجلالين നാൽപ്പത്തി നാലാമത്തെ സബക്ക് സൂറത്ത് നൂറിൽ നിന്ന് തുടക്കം. ദാറുസ്ര ഇസ്ലാം അക്കാദമി സെയിമാക്കി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ജാഉ ബിൽ ഇസ്മി ഉസ്ബതു മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലകും ബൽ ഹുവ ഖൈറുൻ ലകും لكل امرئ منهم ما اكتسب من الإثم والذي تولى كبره منهم له عذاب عظيم. إن نمر برديوادي كنر بشيهم ولي أورو بشيهم تنيانا بهمان بطا عائشة بي بي وديهم صفوان رضي الله عنه وديهم അല്ല ഹസ്സാൻ ഇബ്നു സാബിത്തിൻ്റെയും ഇടയിൽ, അതായത് ആയിഷ ബീബിയെ സംബന്ധിച്ച് കദ്ഫ് പറഞ്ഞതാണ്, സഫ്വാനെ സംബന്ധിച്ചു. അതിനെപ്പറ്റി ഖുർആനിൽ അല്ലാഹു തആല ആ കാര്യം വ്യക്തമാക്കി പറയുകയും വിശദമായ രീതിയിൽ ജലാലൈനി തങ്ങൾ ആ തഫ്സീർ ഇവിടെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു വിഷയമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ഇന്നല്ലദീന ജാഉ ബിൽ ഇഫ്കി, ഇന്നല്ലദീന, നിശ്ചയം ഒരു കൂട്ടം ആളുകൾ, ജാഉ ബിൽ ഇഫ്കി, അവർ ഇഫ്കിനെ കൊണ്ടുവന്നു. അവർ കൊണ്ടുവന്നു ബിൽ ഇഫ്കി, ഇഫ്ക് ഇഫ്കിനെ കള്ളത്തരം കൊണ്ടുവന്നു. അതായത് ഇഫ്കിക്ക് തഫ്സീർ പറയുന്നത് അസ്വ ഉൽ കദിബി. ജാഉ ബിൽ ഇഫ്കി അസ്വ ഇൽ കദിബി. ബിൽ ഇഫ്കി എന്ന് വായിക്കുമ്പോൾ ജാർമജുറായതുകൊണ്ട് അസ്വ ഇൽ കദിബി എന്ന് ജറായിട്ട് അവിടെയും വായിക്കേണ്ടതാണ്. അവർ കൊണ്ടുവന്ന അസ്വ ഇൽ കദിബി കള്ളത്തരത്തിൽ ഏറ്റവും ചീത്തയായത്. കള്ളത്തരത്തിൻ്റെ ഒരു പരിധിയുണ്ട്, എന്താ ചെറിയൊരു കള്ളത്തരമുണ്ട്, ഏറ്റവും ചീത്തയായ കള്ളത്തരമുണ്ട്. ഇത് അസ്വ ഇൽ കദിബ, കളവിൽ ഏറ്റവും ചീത്തയായതിനെ അവർ കൊണ്ടുവന്നു. അങ്ങനത്തെ ആളുകൾ ആരെ പേരിൽ അല ആയിഷത്തെ ഉമ്മിൽ മോമിനീന, ബഹുമാനപ്പെട്ട ഉമ്മിൽ മൂമിനീങ്ങളായ മൂമിനായ മൂമിനീങ്ങളായ നമുക്കൊക്കെ ഉള്ള ഉമ്മയായ ആയിഷ ബിബി, റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരൊക്കെ ഉമ്മിൽ മൂമിനീങ്ങളാണ്. ബഹുമാനപ്പെട്ട ആയിഷ ബിബി റളിയല്ലാഹു അൻഹ, ഉമ്മിൽ മൂമിൻ ആയിഷ ബിബി റളിയല്ലാഹുവിൻ്റെ മേൽ എങ്ങനെയാണ് റളിയല്ലാഹു അൻഹ ബി കദിഫിഹ, അവളെ വ്യഭിചാര ആരോപണം ആരോപിച്ചു. ആയിഷ ബിബി വ്യഭിചാരിയാണ് എന്നുള്ള ആരോപണം വന്നു. അതാണ് വലിയതായ കദുബിൻ്റെ അസ്വ ഉൽ കദിബ്. ആരാണത് അവന് അവതരിപ്പിച്ചത്, അങ്ങനെ ആക്ഷേപം നടത്തിയതാരാണ്? ഉസ്ബത്തും മിൻകും, നിങ്ങളിൽ നിന്ന് തന്നെയുള്ളൊരു സംഘം, മുശ്രിക്കീങ്ങളോ മറ്റോ അല്ല, മുസ്ലിമീങ്ങളിൽപ്പെട്ട സഹാബാക്കളിൽപ്പെട്ട സംഘം തന്നെ. ഉസ്ബത്തും മിൻകും, നിങ്ങളിൽപ്പെട്ട ഒരു സംഘം, അതായത് ഉസ്ബ എന്നുള്ള സംഘം എന്നർത്ഥം. മിൻകും, നിങ്ങളിൽപ്പെട്ട ഒരു സംഘം, അതായത് തഫ്സീർ ജമാഅത്തു മിനൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളിൽപ്പെട്ടതായ ഒരു സംഘം ആളുകൾ, മുഅ്മിനീങ്ങളിൽപ്പെട്ട സംഘം ആളുകൾ. അതെന്താ കാലത്ത് ബഹുമാനപ്പെട്ട ആയിഷ ബിബി പറയുക, അവരാരാണ് ഈ മുഅ്മിനീങ്ങളിൽപ്പെട്ട ഒരു സംഘം ആളുകൾ? കുറേ ആളുകൾ കൂടിയിട്ടില്ല, കുറച്ച് ആളുകൾ കദുവ് പറഞ്ഞല്ലോ. അവർ ആര് എന്ന് ബഹുമാനപ്പെട്ട ആയിഷ ബിബി റളിയല്ലാഹു അൻഹ തന്നെ വ്യക്തമാക്കുക. അതാ കാലത്ത് ആയിഷ ബിബി പറഞ്ഞു, അവരാരാന്നറിയോടെ ഹും സങ്കല്പിച്ച് കൊടുത്താൽ മതി, തഫ്സീരിൽ ഹും എന്നില്ല. അവർ ഹസ്സാൻ ഇബ്നു സാബിത്ത്, ഒന്ന് ഹസ്സാൻ ഇബ്നു സാബിത്ത, രണ്ട് അബ്ദുല്ലാഹി ബിന് ഉബൈ, അബ്ദുല്ലാഹിൻ ഉബൈ, വ മിസ്തഹുൻ, മൂന്നാമത് മിസ്തഹ്, വ ഹംന, ഹംനത ബിന്ത് ജഹ്ഷ്, ജഹ്ഷിൻ്റെ മകൾ ഹംന എന്ന് പറഞ്ഞതായ ആ സഹാബിയായ പെണ്ണും. ഇങ്ങനെ നാല് ആളുകളാണ് ബഹുമാനപ്പെട്ട ആയിഷ ബീബിൻ്റെ എതിരിൽ വ്യഭിചാര ആരോപണം ആരോപിച്ചത് എന്ന് ആയിഷ ബീബി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ഇഫ്ക് കൊണ്ടുവന്ന ആളുകൾ, അവർ ആരായിരുന്നാലും ഇഫ്ക് പറയപ്പെട്ടതായ
ആയിഷ ബീബിയും സഫ്വാൻ റളിയല്ലാഹുവന്നും അവർ കുറ്റക്കാർ അല്ല. അതല്ലാത്ത സബൂ നിങ്ങൾ അതിനെ വിചാരിക്കണ്ട. അയ്യുഹൽ മോമിനൂന ഏ മോമിനിങ്ങളെ, വൈറൽ ഉസ്ബത്തി ഈ ഉസ്ബത്ത് അല്ലാത്ത ഇല്ല. അപ്പോൾ അയ്യുഹൽ മോമിനൂന ഇവിടെ സങ്കല്പിച്ച് കൊടുത്തത് ഏ മോമിനികൾ പറയുമ്പോൾ ഈ നാലാളുകൾ അതിൽ പെടൂല. വൈറൽ ഉസ്ബ ഈ സംഘം അല്ലാത്ത ആളുകളെ, അതാണ് ലാത്ത സബൂഹു നിങ്ങളതിനെ വിചാരിക്കുക. നിങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്ന മോമിനികളാണ്. അത് ആരാണ്? ഈ നാല്വർ സംഘം അല്ലാത്ത ആളുകളാണ്. നിങ്ങൾ വിചാരിക്കേണ്ട ഷർറിൽ കുഞ്ഞ് ഷർവാണെന്ന് വിചാരിക്കണ്ട. അത് ഈ നാലാളുകൾ ഒഴിച്ച് മായിഷാ ബീവിക്കും സഫ്വാൻ അള്ളാഹുവിന് അടക്കമുള്ള സഹാബത്തിന് മുഴുവനും അത് അത് ഖൈറാണ് അത് ഷർറാണ് ഒരിക്കലും നിങ്ങൾ വിചാരിക്കണ്ട. ബൽ ഹുവ ഖൈറുല്ലക്കും, എങ്കിലും നിങ്ങൾക്കത് ഖൈറാൻ, അത് ഖൈറാ. അവനങ്ങനെ ഒരു ആരോപണം ആരോപിച്ച് നിങ്ങൾക്ക് ഖൈറാണ്. ഇതാണ് അള്ളാഹ് പറയുന്നത്. എങ്ങനെ അതിൻ്റെ അർത്ഥം എന്തുകൊണ്ടാണ് ഖൈറായത്? യൗജുറുക്കുമുല്ലാഹുബി, അതിനിക്ക് അള്ളാഹു തആല പ്രചുരം നൽകുന്നതാണ്. യൗജുറുക്കുമുല്ലാഹുബി, അതുകൊണ്ട് അതിനിക്ക് അള്ളാഹു തആല നിങ്ങൾക്ക് പ്രചുരം നൽകും. വയൽഹുറു ബറാഅത്തു ആയിഷത്ത, അള്ളാഹു തആല വെളിവാക്കും. എന്ത് ബറാഅത്തു ആയിഷത്ത? വയൽഹുറു വെളിവാകും. ബറാഅത്തു ആയിഷത്ത ആയിഷ റളിയല്ലാഹു അൻഹ ഒഴിവാണെന്ന്, ആയിഷ റളിയല്ലാഹു അൻഹ ഒഴിവാണെന്ന് വെളിവാകുകയും ചെയ്യും. അള്ളാഹുത്തിന് പ്രം നൽകും. വയുൽഹിറു ഇബ്രാഹത്ത് ആയിഷത്ത എന്ന് വായിക്ക, അള്ളാഹ് ഫായിലാക്കുമ്പോൾ രണ്ട് രീതി വായിക്ക. ഞാൻ വായിച്ച ആദ്യം ഫായിൽ ബറാഅത്തായിട്ടാണ്. ഇനിതാ യഅജുറുക്കും അള്ളാഹു ബിഹി, ഇതിനിക്ക് അള്ളാഹുത്തിനെ നിങ്ങൾ പ്രതിഫലം നൽകും. വയുൽഹിറു ബറാഅത്ത ആയിഷത്ത, അള്ളാഹ് വെളിവാക്കും. എന്ത് ബറാഅത്ത ആയിഷത്ത? ആയിഷ റളിയല്ലാഹു അൻഹ ഒഴിവാണ്. അതായത് ഉമ്മൽ മുമീന ബറാഅത്ത ആയിഷത്ത ഉമ്മൽ മുമിന, മുമിനികളുടെ ഉമ്മയായ ആയിഷാബി അതിൽ നൊയിവാണെന്നും അള്ളാഹുത്തിനെ പിന്നീട് അതെന്താ വെളിവാക്കി തരുന്നതാണ്. പിന്നെ വമ അതുപോലെ തന്നെ വമൻ ജാ മഹാ, ആ ആയിഷാബിയോടൊപ്പം വന്ന ആ വ്യക്തിയും മിൻഹു ഈ പറയപ്പെട്ടതായ ഇഫിൽ നിന്ന് ഒഴിവാണ് എന്ന്, മിൻഹു ജ ഇഫ്ക് ആ കള്ളത്തരത്തിൽ നിന്ന് ഒഴിവാണ് എന്ന് അള്ളാഹുത്തിനെ പിന്നീട് വെളിവാക്കുന്നതാണ്. ബഹുവ സഫ്വാനും കൂടെ വന്നാളാരാണ്? സഫ്വാൻ റളിയല്ലാഹു അൻഹാണ്. അതിനെ സംഭവം ഇൻഷാല്ലാ വിവരിക്കുന്നുണ്ട്, അത് വിശദമായി ആ സംഭവം വിവരിക്കുന്നുണ്ട് തഫ്സീറിൽ. ഫഇന്നഹ ഖാലത്ത്, അപ്പോൾ ആ ബഹുമാനപ്പെട്ട ആയിഷ ബി പറഞ്ഞു, കുന്തു ഞാനായിരുന്നു, മാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിനൊപ്പമായിരുന്നു, ഫി ഗസ്വത്തിൻ ഒരു യുദ്ധത്തിൽ. റസൂറുള്ളാഹിൻ്റെ സഹാബിൻ്റെ ഭാര്യമാരെ ഓരോ യുദ്ധത്തിനും റസൂറുള്ളയും ചിലരും കൂട്ടുണ്ടാ ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ യുദ്ധത്തിൽ ആയിഷ ബീവിനെയാണ് കൂട്ടിയിരുന്നത്. ഈ ഗസ്വത്തിൻ ഒരു യുദ്ധത്തിൽ, ആ യുദ്ധം ഏതാ? ബനിൽ മുസ്തലഖ്, ബനുൽ മുസ്തലഖ് യുദ്ധം എന്ന യുദ്ധമാണ്. അത് നടന്നത് ഇജ്റ പിന്നെ നാലാം കൊല്ലത്തിലാണ്. ഇനി അതെല്ലാം അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും മുഴുത്തമതായ അഭിപ്രായം ഇജ്റ നാലാം വർഷം. അങ്ങനെ നടന്ന ബനുൽ മുസ്തലഖ്, ബനിൽ മുസ്തലഖ് യുദ്ധത്തിലാണ് ഈ സംഭവം നടന്നത്. ബായദമ്മ ഉന്തിരൽ ഹിജാബു, അതും എപ്പോഴാണ്? ബായദമ്മ ഉന്തിരൽ ഹിജാബു, ഹിജാബ് ഇറക്കപ്പെട്ടതിന് ശേഷം. ഹിജാബിൻ്റെ ആയത്ത് ഇറക്കപ്പെട്ട ശേഷം, ഖുർആൻ ഹിജാബിൻ്റെ ആയത്തുണ്ടല്ലോ, അതായത് ആ ഹിജാബിൻ്റെ ആയത്ത് വസ്അലൂഹുന്ന ഇവ ഇദാ സഅൽ വ ഇദാ സഅൽതുമൂഹുന്ന മതാഅൻ വ ഇദാ സഅൽതുമൂഹുന്ന മതാഅൻ വസ്അലൂന മിൻ വറായിൽ മിൻ വറായി ഹിജാബ്. ആയത്തെന്താണത്? ശരിക്കും പഠിച്ചോ. വ ഇദാ സഅൽതുമൂഹുന്ന മതാഅൻ, എന്താണ് വൈദാ സഅൽത്തു മോഹുന്ന, നിങ്ങൾ ആ പെണ്ണുങ്ങളോട് ചോദിച്ചാൽ, മതാഇൻ എന്തെങ്കിലും ഒരു സാധനം ചോദിച്ചാൽ, എന്താണ് ഫസ്തലുഹുന്ന, പെണ്ണുങ്ങളോട് നിങ്ങൾ ചോദിക്കേണ്ടത് മീൻ വറായി ജാവിൻ, മറയുടെ പിന്നിൽ വെച്ചിട്ടാണ്, നേരെ ചൊവ്വേ അങ്ങ് മുഖം കാണിച്ചിട്ട് ചോദിക്കാൻ പാടില്ല. ഒരു വീട്ടിൽ വന്ന് ബെല്ലടിച്ച് അല്ലെങ്കിൽ എന്താണ് വാതിൽ മുട്ടി ഇന്നൊരു കൈക്കോട്ട് വേണം അല്ലെങ്കിൽ കൊടുവാൾ വേണമെന്ന് തന്നെ പുറമെനെന്ന് പറയുക എന്നല്ലാതെ ആ അവരുടെ മുഖത്തേക്കോ ഒന്ന് നോക്കാൻ പാടില്ല. ഇസ്ലാമിൻ്റെ കൽപ്പനയാണല്ലോ ഇത്. ഖുർആനുണ്ട് ഹിജാബിൻ്റെ അകത്ത്, ഈ ജാബിൻ്റെ അകത്ത് ഇറങ്ങിയാൽ പരസ്പരം അവരെ ആളും പരസ്പരം പെണ്ണുങ്ങൾ ആണുങ്ങളെ കണ്ടിട്ടില്ലല്ലോ. അതിന് ശേഷമാണ് ഇന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുക. നമ്മൾ ഇന്നത്തേതായ നിലവാരമൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നിപ്പോൾ എല്ലാവരും ഒന്നായിട്ടുള്ളതാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇസ്ലാമിന് അങ്ങനെ ഒരു നിയമം ഇല്ല. അതാ ഇതാ ഉള്ളത്. ഇതാ സഅൽതു മുഹുന്ന മതാൻ ഫസലുന്ന മിൻ വറായി ഹിജാബ് എന്നാണ് ഹിജാബിൻ്റെ ആയത്ത്. ആ ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങിയ ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ അങ്ങനെ യുദ്ധം കഴിഞ്ഞ് ആയിഷാബി പറയുക, ഹിജാബിൻ്റെ ആയത്തിറങ്ങാനാണ് സംഭവം നടന്നത്. അങ്ങനെ ഫറവ മിൻഹ, ആ യുദ്ധത്തിനൊക്കെ കഴിഞ്ഞ് യുദ്ധം കഴിഞ്ഞു,
യുദ്ധം കഴിഞ്ഞാൽ പിന്നെ നാട്ടിലേക്ക് മടങ്ങുക, മദീനയിലേക്ക് മടങ്ങുക വേണ്ടത്. അങ്ങനെ വറജ യുദ്ധം കഴിഞ്ഞു, വറജ റസൂറുള്ള മടങ്ങി. അപ്പം നബി മിൻഹ റസൂറുള്ള യുദ്ധത്തിൽ നിന്ന് ഒഴിവായി, വറജ റസൂറുള്ള മടങ്ങി. അപ്പോൾ റസൂറുള്ള മടങ്ങുമ്പോൾ സഹാബത്തും മടങ്ങും, കൂടെയുള്ള പട്ടാളക്കാരൊക്കെ അതും മടങ്ങുമല്ലോ, അതോട് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ മടങ്ങി, വദനാബിൽ മദീന, ഏതാണ്ട് മിനൽ മദീന, മദീനൻ്റെ തൊട്ടടുത്തെത്തി. അങ്ങനെ നടന്നു കടന്ന് യാനത്തിൽ മദീനയുടെ തൊട്ടടുത്തെത്തി. വദനാമിനൽ മദീനത്തി, മദീനൻ്റെ തൊട്ടടുത്തെത്തി. അങ്ങനെ വ ആദന, അവിടുത്തെ എപ്പം ചെയ്തു, വ ആദന ബിർ റഹീൽ, റസൂറുള്ള കൽപ്പിച്ചു ബിർ റഹീൽ. അപ്പം മദീന തൊട്ടടുത്ത് എത്തിയപ്പം അവിടെ എന്ത് ചെയ്തു, കുറച്ചൊന്ന് ഇറങ്ങി വിശ്രമിച്ചിരുന്നു, ഇറങ്ങി വിശ്രമിച്ച്, ആ വിശ്രമിച്ച സമയമാണ് പറഞ്ഞത്. അപ്പം വിശ്രമിച്ച് പിന്നെ രണ്ടാമത് അവിടുന്ന് യാത്ര തിരിക്കുക മദീനയിലേക്ക്, അതാണ്. അപ്പോൾ യാത്രയിൽ ഇടവേളയിൽ ഒരു വിശ്രമം ഉണ്ടാവും, ആ വിശ്രമത്തിലാണ് ഈ റസൂറുള്ള മദീനെ മായിഷ വേണ്ട ദനാമിൽ മദീനൻ്റെ അടുത്തെത്തി. അങ്ങനെ എത്തി, ആദന ബിർ റഹീൽ, അങ്ങനെ അവിടെ ഇറങ്ങി താമസിച്ച് വിശ്രമമൊക്കെ കഴിഞ്ഞ്, അതാ കാറ്റുകയും മൂത്രയൊക്കെ ചെയ്ത് മരമൂത്ര വിസർജനമൊക്കെ നടത്തി ശുദ്ധീകരിച്ച് വേണ്ട രീതിയിലൊക്കെ ഒരുക്കണം തയ്യാറാക്കി, അങ്ങനെ എത്തി ആർ വാനും കയറാൻ അങ്ങനെ സമ്മതം കൊടുത്തു. വ ആദന ബിർ റഹീൽ, ആ എല്ലാവരും യാത്ര പുറപ്പെടാൻ വേണ്ടി വാനത്തിൽ കയറാൻ വേണ്ടി റസൂറുള്ള അനുയായികൾക്ക് ഓർഡർ നൽകി. ലൈലത്ത് തന്നെ അത് രാത്രിയായിരുന്നു, രാത്രിയാണ് വിശ്രമിച്ചത്. ആ വിഷമം കഴിഞ്ഞ് രാത്രി തന്നെ വാനം കയറാൻ വേണ്ടിയിട്ട് റഹീൽ കൊണ്ട് സമ്മതം കൊടുത്തു. ആദന അറിയിച്ചു ബിർ റഹീലി, വാനം കയറാൻ. ലൈലത്തൻ രാത്രി, അങ്ങനെ ഇപ്പോൾ മഷീത്തു. അപ്പം ഞാനെന്ത് ചെയ്തിരുന്നു ആ സന്ദർഭത്തിൽ, റസൂറുള്ള ഓർഡർ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് ആയിഷ്യ, ഞാൻ മലമൂത്ര വിസർജനത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ദൂരെ പോയിരുന്നു, അതാണല്ലോ. അങ്ങനെ ഇപ്പോൾ മഷീത്തു, ഞാൻ നടന്നു. വാ കളയിത്തു ഷൈനി, എൻ്റെ ഞാൻ നടന്നു പോയി, ഞാൻ എൻ്റെ ആവശ്യങ്ങളൊക്കെ വീട്ടി, അതായത് മരമൂത്ര വിസർജനമൊക്കെ നടത്തി ശുദ്ധിയാക്കി നടത്തം. അങ്ങനെ വാ അക്ബത്തിൽ റഹരി, ഞാൻ വാനത്തിനെത്തി. അങ്ങനെ എൻ്റെ കുതിരൻ്റെ ഈ ഒട്ടകത്തിനെത്തി ഞാൻ എത്തി, വാനത്തിനെത്തി ഞാൻ എത്തി. ഫൈദൻ, ആടെത്തി നോക്കുമ്പം എന്താണ് ഫൈദൻ, എൻ്റെ മാല നീ കത്ത, അത് മുറിഞ്ഞ് വീണ് പോയിട്ടുണ്ട്. അതായത് തിരിച്ച് റസൂറുള്ള വാനം തിരിച്ച് കയറാൻ വേണ്ടി ഓർഡർ കൊടുത്തപ്പം ആയിഷാവിയും എല്ലാ കർമ്മങ്ങളും നിർവഹിച്ച് അങ്ങനെ വാനത്തിനകത്തെത്തി. അങ്ങനെ നോക്കും, മാല നോക്കും, മാല കാണുന്നില്ല, പെണ്ണുങ്ങളുടെ മാലയല്ലേ. അങ്ങനെ എന്താ വഴി തന്നെ ഇക്ക തീയും കത്ത, എൻ്റെ മാല മുറിഞ്ഞ് മറ്റു വീണ് പോയിട്ടുണ്ട്, ഇവിടെയൊന്നും കാണുന്നില്ല. ഓ ഈ പറയപ്പെട്ട എന്താണ് ഇക്കീ ഇക്കത് ഇക്കത് എന്ന് പറഞ്ഞ എന്താ സാരം, എന്താ ഈ കസറിൽ മുഹമ്മരത്തി, പുള്ളില്ലാത്ത അയിൻ്റെ കസറും വയ്ക്കാൻ ഇക്കത് അല്ലേ. അൽ കിലാദത്തു മാല, ഇപ്പം ഇക്കത് എന്ന് ഉദ്ദേശിക്കുന്നത് അൽ കിലാദത്തു മാല എന്നാണ്, അതായത് പിന്നെ പിന്നെ ചെയിൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്, കഴുത്തിലിടുന്ന ചെയിൻ. അങ്ങനെ എന്ത് ചെയ്ത് വാനത്തിന് എത്തിയം ഫറജായത്തു അൽ തമിസു, ഞാൻ പിന്നെയും മടങ്ങി അതിനെ തേടിക്കൊണ്ട് ഞാൻ മരമൂത്ര നടത്തിയൊക്കെ ഞാൻ ചെയ്ത് ദൂരെ പോയി, ഞാൻ തിരിഞ്ഞ് ഞാൻ വേണ്ടി ഇങ്ങനെ നീങ്ങി. ഫറജായത്തു അൽ തമിസു, ഞാൻ മടങ്ങി അൽ തമിസു അതിനെ തേടാൻ വേണ്ടി. അപ്പോഴേക്കും തേടാൻ വേണ്ടി അങ്ങ് പോയപ്പം എന്താ സംഭവം ഉള്ളത്, അങ്ങനെ വഹമലു, അവർ ചുമന്നു കൊണ്ടുപോയി ഹൗദജി എൻ്റെ ഒട്ടകക്കട്ടിൽ, അതായത് ഒട്ടകത്തിന് പുറത്ത് വെക്കുന്ന ഹൗദജിയിലാണ് ഞാൻ കുത്തിരിക്കുക. അങ്ങനെ എന്താ അത് നാല് ഭാഗത്തേക്കും മറയുള്ളതാണ്, ആരും കാണുകയില്ല. ഒട്ടകക്കട്ടിൽ വെച്ച് ഒട്ടകം ഇങ്ങനെ നീങ്ങിപ്പോകും, അതിൻ്റെ മറ്റുള്ള മുമ്പിലുള്ളതാ യാത്രക്കാർ പോകുന്നതനുസരിച്ച്. അങ്ങനെ എൻ്റെ ഹൗദജും ചുമന്ന് അവരങ്ങ് പോയി. അങ്ങനെ ബഹു ഈ ഹൗദജി എന്ന് പറഞ്ഞ സാധനം എന്താ, അത് മാ ഇർക്കബു ഫീഹി, അതിൽ നിന്നാണ് വാനം കയറും എന്നാ, അതിൽ യാത്ര ചെയ്യും. അങ്ങനത്തെ ഒരു പ്രത്യേക കൂടാരമാണ് അരാ ബൈരി. അങ്ങനെ എന്ത് ചെയ്തു, വാമലു ഔദജി എന്താ അരാ ബൈരി, അവർ എൻ്റെ ഒട്ടകക്കട്ടിൽ എന്ത് ചെയ്തു, എൻ്റെ കുതിരപ്പുറത്ത് കയറ്റി വെച്ചു. യാത്ര കഴിഞ്ഞ് വന്നാൽ ഒട്ടകക്കട്ടിൽ ഇറക്കി താഴ്ത്ത് വെക്കണം, അങ്ങനെ ചെയ്ത് പോകാൻ നേരം അതിന്മേൽ കയറ്റി വെക്കണം. അങ്ങനെ ചെയ്ത് ഹമലു ഔദജി എൻ്റെ ഒട്ടകക്കെട്ടിന വെച്ചു കയറ്റി വെച്ചു ചുമന്നു. എന്താണ് ഹൂവമായ ഇറക്കുമ്പോൾ ഈ അതിൽ വാനം കയറുന്ന ഒന്നാണ് ഈ ഔദജി ഒട്ടക്കെട്ടിലെ സാധനം. അരാ ബഴിരി, എൻ്റെ കുതിരപ്പുറത്ത് കയറ്റി എൻ്റെ ഒട്ടകപ്പുറത്ത് കയറ്റി വെച്ച്, എന്നിട്ടോ കയറ്റി വെച്ചതോ യസബൂനനി ഫീ, ഞാനതിലുണ്ട് എന്ന ഒരു വിചാരം, ഞാനതിലുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു ഒട്ടക്കെട്ടിൽ ചെയ്ത് ആ ഒട്ടകത്തിൻ്റെ മീതെ കയറ്റി വെച്ചത്. വക്കാനത്തിന് സ്വന്തം അങ്ങനെ അപ്പം എന്താ ഒരാളുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എടുത്താൽ പൊങ്ങി വെക്കാനുണ്ടാവൂലേ എന്ന് ചോദ്യം വരും. ഭാഷ്യം പിന്നെ മറുപടി അറിയുക, വക്കാനത്തിൻ നിസാവും ആ കാലത്തുള്ള പെണ്ണുങ്ങൾ ഹിഫാഫൻ വളരെ ലഘുവായ വരാ, അന്നുള്ള പെണ്ണ് തടിച്ചിട്ട് ഒന്നുമല്ല, ഒക്കെ മെല്ലിച്ച പെണ്ണുങ്ങൾ അന്നുള്ള പെണ്ണുങ്ങൾ. ഇന്നമായ കുല്ല, കാരണം എന്തുകൊണ്ട് ആ പെണ്ണുങ്ങൾ അന്ന് ഭക്ഷിച്ചിരുന്നത്, അൽക്കത്ത അലക്കത്തിനെ അലക്കത്ത് എന്ന് തന്നെ അലക്കത്ത് എന്ന് തന്നെ എന്താണ് അതിർത്ഥം, കുറഞ്ഞ ഭക്ഷണം,
അലക്കത്തുന്നുണ്ട് രക്തകഷ്ണമൊന്നല്ല അലക്കത്തിനെ ഭക്ഷിക്കാറുള്ളൂ. അതായത് ഹുവ ബിൽ ലമ്മിൽ മുഹമ്മലത്തി അതാണ് അയിന് വസുക്കൂനാമി അൽ മിനത്ത് അതാണ് അപ്പം അൽ മിനത്താമി ഭക്ഷണങ്ങളിൽ നിന്നുള്ളതാണ് അൽക്കത്ത് ഭക്ഷണങ്ങളിൽ നിന്ന് അൽക്കത്തിനെ ഭക്ഷിക്കുന്ന അതേതാ ഇൽ കരിയിൽ വളരെ കുറഞ്ഞ ഭക്ഷണം അന്നുള്ളതായ പെണ്ണുങ്ങൾ വളരെ കുറഞ്ഞ ഭക്ഷണം കഴിക്കൂ. അതുകൊണ്ട് അവർ തടി ഉണ്ട് ശോഷിച്ച തടിയാണ്. അതുകൊണ്ട് ഒട്ടകക്കട്ടിലിൽ ഞാനുണ്ട് എന്ന് മനസ്സിലാക്കി എൻ്റെ ഒട്ടകക്കട്ടിലിനെ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറ്റി വെച്ചു. അങ്ങനെ ഒരു യാത്രയായി. അങ്ങനെ വജത്തിക്കതി ഏതായാലും ഞാൻ എൻ്റെ മാല തെരഞ്ഞാൻ പോയതാണ് മാല കിട്ടി. അങ്ങനെ ഇപ്പോൾ ജീവിച്ചു ഞാൻ വേഗത്തിൽ വന്നു. വൈദമാസാറ് ഒരു പോയതിനു ശേഷം എത്തിപ്പെട്ട് നമ്മളത് ഈ തമ്പടിച്ചിരുന്ന സ്ഥലത്തേക്ക് അവർ പോയതിനു ശേഷം ഞാൻ എത്തിപ്പെട്ട് അങ്ങനെ എന്ത് ചെയ്തിപ്പോൾ ആരും പറയില്ലല്ലോ നട്ടം രാത്രിയാണ് ആരും കാണാനുമില്ല. ഏതായാലും വല്ലാതെ വിഷമത്തിൽ ഇപ്പോൾ ജലസ്തു ഞാൻ ഇരുന്നു ഫിൽ മന്ത്രി അപ്പോൾ ഒരേ തന്നെ പുരാൻ തന്നെ പുര ഉണ്ടായിരുന്ന സ്ഥലത്ത് തമ്പ് കെട്ടിയിരുന്ന ആ സ്ഥലത്ത് ഞാനവിടെ കുത്തിയിരുന്ന് അല്ലെങ്കിൽ എങ്ങനത്തെ തരം വീടാണ് കുന്തുഫി ഞാൻ അവിടെ ഉണ്ടായിരുന്നു അസലത്ത് ഞാൻ അവിടെ കുത്തിയിരുന്നു അല്ല നിർവാലില്ല വന്നു ഞാൻ വിചാരിച്ചു അന്നൽ കോമ സയ്യഫിക്കുദൂനനി അന്നൽ കോമ ഈ മുന്നിൽ പോയ ആ സമുന്ന ജനങ്ങൾ സയ്യഫിക്കുദൂനനി പിന്നീട് അവർ എന്നെ ഇല്ലായ്മയാക്കുന്ന ഞാൻ അതിലില്ലാന്നൊരു മനസ്സിലാക്കുമോ സയ്യഫിക്കുദൂനനി എന്നെ ഇല്ലായ്മയാക്കുന്നത് പിന്നീട് പോലെ അറിയുക പിന്നീട് അവർ എന്നെ ഇല്ലായ്മയാക്കുന്ന ഞാൻ ഓട്ടക്കട്ടയിൽ ഇല്ല എന്നുള്ളത് അവർ തിരിച്ചറിയുമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അങ്ങനെ വരുമ്പോൾ അർജുനലേക്ക് അവരിലേക്ക് എന്നിലേക്ക് മടങ്ങി വരും അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ തിരിച്ചു വരും. അങ്ങനെ എന്ത് ചെയ്യും ഞാനങ്ങനെ ആ സ്ഥലത്ത് കുത്തിരുന്ന് ഇപ്പോൾ വലഭത്തിനി അയിനായ എൻ്റെ രണ്ട് കണ്ണും മികച്ചു പോയി ഞാൻ ഉറക്കിലാകപ്പെട്ട് ഫനിംതു അങ്ങനെ രണ്ട് കണ്ണും മികച്ച് ഫനിംതു ഞാൻ ഉറങ്ങിപ്പോയി. വക്കാന സഫ്വാനു ബഹുമാനപ്പെട്ട സഫ്വാൻ റളിയല്ലാഹു കത് അർസ ഈ സഫ്വാൻ്റെ പണി എന്താ സഫ്വാൻ റളിയല്ലാഹു ഏറ്റവും ബേക്കിലെ യാത്ര ചെയ്യും. അതായത് യുദ്ധത്തിന് പങ്കെടുത്തതായ പട്ടാളക്കാരും നബിയും ഒക്കെ അങ്ങ് പോയി ബേക്കിൽ ഇങ്ങനെ വല്ലൊന്ന് കൊയിഞ്ഞു പോയിട്ടുണ്ടോ ആരെങ്കിലും എന്താ വാനം കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വാനത്തിന് കേടായിട്ടുണ്ടോ നോക്കാൻ വേണ്ടി സഫ്വാൻ റളിയല്ലാഹു ബേക്കിലാ യാത്ര ചെയ്യുക. അങ്ങനെ സഫ്വാനുള്ളാവിന് കത് അർവസ അദ്ദേഹം രാത്രി ഇറങ്ങി താമസിച്ചിരുന്ന അർവസ തന്നെ ഇറങ്ങി താമസിക്കുക. അദ്ദേഹം സൈന്യത്തിന് കൂടെയല്ല താമസിക്കുക അദ്ദേഹം കുറച്ച് ബേക്കിലാ താമസിക്കുക. അദ്ദേഹം അർവസ ഇറങ്ങി താമസിച്ചു രാത്രിയിൽ ഇറങ്ങി താമസിക്കുന്നതിനേക്കാണ് വാനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് താമസിക്കുന്നതിനെ പറ്റിയ വിശ്രമിക്കുന്നതിനെ പറ്റിയാണ് അർവസ എന്ന് പറയുക. മീം വറായിൽ ജയിച്ചു എവിടെയാണ് സൈന്യത്തിൻ്റെ പിന്നിൽ. അങ്ങനെ ഫദ്ദലജ അതും അങ്ങർത്ഥം തന്നെ ഫദ്ദലജ അദ്ദേഹം രാത്രി ഇറങ്ങി താമസിച്ചു. അങ്ങനെ സഫ്വാനുള്ളാഹിന് കത് അർവസ മീൻ വറായിൽ ജയിച്ച് സൈന്യത്തിൻ്റെ പിന്നിൽ ഇറങ്ങി താമസിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അർഹസാർത്ഥം കൊടുത്ത് അങ്ങനെ ഫദ്ദരജ അദ്ദേഹം അതേ രീതിയിൽ എന്ത് ഇറങ്ങി താമസിച്ചു. ഇദ്ദരജയും അർഹസയും ഒരേ അർത്ഥത്തിന് മനസ്സിലാക്കണം. ഫദ്ദരജ അങ്ങനെ രാത്രി അദ്ദേഹം രുചി ഇറങ്ങി താമസിച്ചു. ഹുമ ഇവ രണ്ടെണ്ണു പിന്നെ പറയുന്നു തഫ്സീർ ജലാലി തങ്ങൾ എന്താ ഹലി തങ്ങൾ പറയുന്നു ഹുമ ഇവ രണ്ടും അതായത് ഇദ്ദരജ എന്ന ലഫ്ളും അർവസ എന്ന കരിമത്തും ഇദ്ദര എന്ന കരിമത്തും അർവസ എന്ന കരിമത്തും രണ്ടും തസ്തീദി റായി റാഗ് ശ്രദ്ധോണ്ട് വായിക്കണം. അർവസ അതും ദാരി ദാലിന് ശ്രദ്ധ വായിക്കണം. അത് അർവസിനകത്തുള്ള ദാൻ റാനിക്ക് ശ്രദ്ധ അർവസ പിന്നെ ഇദ്ദരനകത്ത് ദാലിനും ശ്രദ്ധ വായിക്കണം. ഇത് രണ്ടും എന്താണ് ഒരേ അർത്ഥത്തിന് കാ ഐ നസല മിൻ ആഖിരി ലൈലി അർവസയുടെയും ഇദ്ദരജയുടെയും അർത്ഥം രാത്രിയുടെ അവസാനത്തിൽ ഇറങ്ങി എന്ന എന്തിനു വേണ്ടി ഇറങ്ങി ഇതിൽ ഇസ്രായത്തി ഇസ്രായത്തിനുണ്ട് ഇറങ്ങി താമസിച്ചു. അപ്പം ബഹുമാനപ്പെട്ട സഫനുള്ളാഹുവിനു സൈന്യത്തിൻ്റെ പിന്നിൽ അർവസായിരുന്നു വെച്ചാൽ ഇറങ്ങി താമസിക്കുന്ന ആൾ ായിരുന്നു. അങ്ങനെ ഫദ്ദലജ അദ്ദേഹം ഇറങ്ങി താമസിച്ചു യാത്രയുടെ അവസാനത്തിൽ. എന്തിനു വേണ്ടി ഇസ്രാത്തി ഒന്ന് ആശ്വാസം കൊള്ളാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫസാറം ഇന്ന് അങ്ങനെ ആ സ്ഥലത്ത് നിന്ന് അദ്ദേഹം നടന്ന് അങ്ങനെ അദ്ദേഹം ആ സ്ഥലത്ത് നിന്ന് വിഷമം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചിങ്ങാനും നബി പോയ വയ്യേക്ക് ഇങ്ങനെ പൂര സ്ഥലത്തും പോയ വയ്യേക്ക് ഫസാറം ഇന്നു ആ പറയപ്പെട്ട രാത്രിൻ്റെ അവസാനത്തിൽ ഫസാർ അദ്ദേഹം നടന്നു മിന്നു ആ രാത്രിയുടെ അവസാനത്തിൽ മിന്നു ലമീൻ എന്താ ആ രാത്രിയുടെ അവസാനത്തിലേക്കാണ് മടങ്ങുന്നത്. മിൻ ആഖിറിൽ ഫസാറം ഇന്നു ആ രാത്രിയുടെ അവസാനത്തിൽ അദ്ദേഹം നടന്ന് അങ്ങനെ ഫാസ്ബായ് അങ്ങനെ നടന്നിങ്ങനെ വന്നപ്പോൾ ഫാസ്ബായ് നേരം വെളുത്ത് ഏതാണ്ട് നേരം വെളുത്തിട്ടുണ്ട്. അപ്പം നടന്നു വന്നപ്പം ഇന്ത്യടുത്തെത്തിയപ്പോൾ നേരം വെളുത്തിട്ടുണ്ട്. ഈ മന്ദിരിഹി അങ്ങനെ അദ്ദേഹത്തിൻ്റെ മന്നെ ഫാസ്ബായ് നേരം വെളുത്തു. ഈ മന്ദിരിഹി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇറങ്ങി താമസ സ്ഥലത്ത് അങ്ങനെ ഫറ ആ അങ്ങനെ ആ മന്ദിരിലെത്തിയപ്പോൾ എന്ത് ചെയ്ത് ഫറ ആ അദ്ദേഹം കണ്ടു ഐ സവാദ ഇൻസാനി അദ്ദേഹം കണ്ടതെന്താ ഐഷബി ഇങ്ങനെ കുത്തിരുന്ന് ഉറങ്ങിയ അപ്പം കണ്ടു സവാദ ഇൻസാൻ ഒരു മനുഷ്യൻ്റെ നായിമുന്ന ഇപ്പോൾ സവാദ ഇൻസാനിൻ നായിമുൻ ഒരു മനുഷ്യൻ്റെതായ കറുപ്പ് കണ്ട് ഇത് ഐ സവാദ ഇൻസാനിൻ നായിമുൻ അതിങ്ങനെ ഉറങ്ങുന്നുണ്ട് ഉറങ്ങുന്നൊരു മനുഷ്യൻ്റെതായ
സവാദ ഇൻസാനി നായിമിൻ, ഉറങ്ങുന്നതായ ഒരു മനുഷ്യൻ്റെ കറുപ്പ് കണ്ടു. അതാ അതാരെന്ന് മനസ്സിലായിട്ടില്ല. ഐ ഷഖ്സൻ ഷഖ്സഹു, ആ മനുഷ്യനെ ഷഖ്സിനെ കണ്ട്, ഒരു വ്യക്തിയുടെ ബോഡി കണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് കണ്ടപ്പം ഫഅറഫനി, അദ്ദേഹം എന്നെ അറിഞ്ഞു. സഫ്വാനെ കണ്ട് മനസ്സിലാക്കി. ഈ നറാനെ കണ്ടപ്പം തന്നെ അത് സഫ്വാന് മനസ്സിലായത് ഞാനാണ് എന്ന് ഐഷാമി പറയും. വക്കാന ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ മനസ്സിലാവാനുള്ള കാരണം, ഹിജാബിനകത്തിറങ്ങിയ സംഭവമല്ലേ. വക്കാന യറാനി, എന്നെ അദ്ദേഹം കാണാറുണ്ടായിരുന്നു. കബലിൽ ഹിജാബി, ഹിജാബിന് മുമ്പ് കാണാറുണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയത്. അങ്ങനെ ഫസൈക്കൽത്തോ, ഞാൻ ഉണർന്ന്, പെട്ടെന്ന് ഞാൻ ഉണർന്ന്. എന്തുകൊണ്ടാണ് ഉണർന്നത്? ഇസ്തിർജാ, ഈ അദ്ദേഹത്തിൻ്റെ ഇസ്തിർജാ കൊണ്ടാണ് ഉണർന്നത്. അദ്ദേഹം തട്ടി വിളിക്കുക, മുട്ടി വിളിക്കുകയോ ഒന്നല്ല, ഈ അദ്ദേഹം ഇസ്തിർജാ ചെയ്ത്. ഇസ്തിർജാ എന്ന് എന്താണ്? നീന അറഫിന് എന്നെ കണ്ട അറിഞ്ഞ പാടെ, ഞാൻ റസൂറുള്ളാഹിൻ്റെ ഭാര്യ ആയിഷയാണെന്ന് അറിഞ്ഞ പാടെ അദ്ദേഹം ഇസ്തിർജാ ചെയ്തു. അപ്പോഴാണ് എന്ത് ചെയ്തത്? ഞാൻ ഉണർന്ന്. ഐ കൗലഹു, അതായത് ഐ കൗലിഹി ഇന്നാലില്ലാഹി വഇന്നാഇലൈഹി റാജിഊൻ. ഇസ്തിർജാ എന്ന് പറഞ്ഞാൽ ഇന്നാലില്ലാഹി വഇന്നാഇലൈഹി റാജിഊൻ, മുസീബത്തിൽ ചെല്ലേണ്ടതാണ്. ഇന്നാലില്ലാഹി, ഞങ്ങൾ അള്ളാഹുക്കുള്ള, വഇന്നാഇലൈഹി റാജിഊൻ, അള്ളാഹുക്ക് ഞങ്ങൾ മടങ്ങുന്നു എന്നുള്ള പദം ചൊല്ലി ഉറക്കെയാണ് അയാൾ ചൊല്ലിയത്. അത് കേട്ട് ഞാൻ ഉണർന്നു പോയി. അങ്ങനെ എന്ത് ചെയ്തു? അന്ന് ഇസ്തിർജ കേട്ടപ്പോൾ ഹമ്മർത്തോ വജി, എൻ്റെ മുഖം ഒന്നുകൂടെ മുഖമൊക്കെനിട്ട് മൂടി, അതായത് മേൽവസ്ത്രത്തിട്ട് എൻ്റെ മുഖം മൂടി കളഞ്ഞു. അതിന് ജാബിൻ്റെ ആയത്രീ അന്യപുരുഷനാണ് സഫ്വാൻ. ഹമ്മർത്തോ വജി, എൻ്റെ മുഖം ഞാൻ മൂടി. ഇംബിൽ ജിൽബാബി, എൻ്റെ മേൽവസ്ത്രം കൊണ്ട് മൂടി. ഐ വത്തൈത്തു, അതിന് ഞാൻ മൂടി. ഹമ്മറിൻ്റെ അർത്ഥം ഹമ്മറ എന്നാണ് മുഖമൊക്കെനിട്ട് മൂടി എന്നർത്ഥം. ഇവർ ഉദ്ദേശിക്കുന്നത് വത്തൈത്തു, ആ ജിൽബാബ് കൊണ്ട്, മേൽവസ്ത്രം കൊണ്ട് മുഖം മൂടി. ബിൽ മല, ഞാൻ അതിനെ എൻ്റെ മുഖം മൂടി. ബിൽ മലാഅത്തി, പുതപ്പ് കൊണ്ട്, മലാത്തുന്ന പുതപ്പ്. അങ്ങനെ മേം മൂടിക്കളഞ്ഞു, അതായത് മേൽവസ്ത്രം കൊണ്ട് മൂടിക്കളഞ്ഞു. വല്ലാഹി, അല്ലയാൻ സത്യം, മാ കല്ലമനി, അദ്ദേഹം ഞാൻ സംസാരിച്ചില്ല, അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടില്ല. ഈ കരിമത്തിനോട് ഒറ്റ വാചകവും. എങ്ങനെയും ഇവിടെ എത്തി, ഇനി എന്തായി എന്നൊരു ചോദിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ട്? രാത്രി ഈ കഴിഞ്ഞ സുബൈ ആ സമയത്താണല്ലോ, ഒരാ സമയത്തും പിന്നെ അദ്ദേഹത്തിന് ഞാൻ കേട്ടിട്ടില്ല കരിമത്തനും. ഒരു കരിമത്തിനെ വൈര ഇസ്തിർജായി അദ്ദേഹത്തിൻ്റെ ഇന്നാലില്ലായി വിനായി രാജല്ലാതെ വേറെ ഒന്നും കേട്ടിട്ടില്ല. ഹീന അനാഹറായിരുത്തു, എപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തെ മുട്ടുകുടിച്ചപ്പോൾ അനാഹ എന്ന മുട്ട് കുത്തിക്കുക. വ അങ്ങനെ വ വത ആ, അങ്ങനെ എന്ത് ചെയ്ത്? അദ്ദേഹം വ വത ആ, അദ്ദേഹം ചവിട്ടി. അരാ യതിഹ, ഈ ഒട്ടകത്തിൻ്റെ കയ്യിന് മേൽ, അതായത് ഒട്ടകത്തെ മുട്ട് വെച്ച് ഒട്ടത്തിൻ്റെ കൈ മുട്ട മുട്ട് കുത്തിയ സ്ഥലത്ത് തന്നെ. അപ്പം എന്നെ കയറ്റാൻ വേണ്ടി ഒട്ടകത്തിൻ്റെ കൈ മേൽ എന്ത് ചെയ്തിട്ട് അദ്ദേഹത്തിന് കാല് വെച്ചിരുന്നു. എന്തിനൊട്ടം എഴുന്നേറ്റുകാട് എഴുന്നേൽക്കാതിരിക്കാൻ വേണ്ടി. അതാ വത്ത ആ, അദ്ദേഹം ചവിട്ടി. അരാ യതിഹ, ഒട്ടകത്തിൻ്റെതായ കയ്യിന് മേൽ. അങ്ങനെ പറക്കിപ് തുഹ, ഞാൻ ഈ ഒട്ടകത്തിന് പുറത്ത് കയറി. അങ്ങനെ പൻ തലക്ക, അപ്പോൾ ഞാൻ സഫ്വാനുണ്ട് മുന്നിൽ, ബേക്കിൽ ഞാനുണ്ട്. അങ്ങനെ പോയി. അങ്ങനെ ഫറക്കിബ് തുഹ, ഞാൻ അതിനെ കയറി. പൻ തലക്ക യക്കൂതു, അങ്ങനെ അദ്ദേഹം പോയി. യക്കൂതു ബി, എന്നെയും കൊണ്ട് തെളിച്ച് ഉണർ, ആയിരത്തെ വാനെ തെളിച്ച് ഇങ്ങനെ പോവുക. അത്താ അതിന്, അപ്പം ഞാൻ സഫ്വാൻ മുന്നിലും, ഞാൻ ഒട്ടകത്തിൻ്റെ ബേക്കിലും, സഫ്വാൻ്റെ നേരെ ബേക്കിൽ ഇങ്ങനെ പോവുക. അത്താ അത്തേന ജയിഷ, അങ്ങനെ ഞങ്ങൾ അദ്ദേഹം സ്പീഡിൽ അങ്ങ് വിട്ടപ്പോൾ ഞങ്ങൾ സൈന്യത്തിനെത്തെത്തി. അപ്പോൾ സൈന്യങ്ങൾ ആ മുന്നിലുണ്ട്, അവിടെ എത്തി. അങ്ങനെ ഭയതമാ നസലു, അവർ ഇറങ്ങി രക്ഷ. എവിടെയാണ് അവർ മറ്റേ കുറേ കഴിഞ്ഞപ്പോൾ സൂര്യൻ ഉച്ചപ്പം അവർ ഇറങ്ങി താമസിക്കുന്നുണ്ട്. ഭയതമാ നസലു, അവർ ഇറങ്ങി രക്ഷ. മൂഖിരീന, അവരെന്താണ് നട്ടുച്ച സമയത്ത് പ്രവേശിക്കുന്നതിന്. മൂഖിർ എന്ന് പറഞ്ഞാൽ എന്താ? ദാഖിരീന ഫി ഹദ്ദിൽ ലഹീറത്തീന, ലുഹുറായ സമയം, ഉച്ച സമയത്തെ ചൂടിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ ഇറങ്ങും. അതായത് ഒരു ഉച്ച സമയത്ത് ചൂടാവുമ്പോൾ അതിന് എന്താണ് അത് എന്താണ് തഴുക്കാൻ വേണ്ടിയിട്ട് ഒരു തണലുണ്ടെങ്കിൽ അവരെന്ത് ചെയ്തു? അവൻ ഒന്ന് ഇറങ്ങി താമസി, ആ ഉച്ച ചൂടൊന്ന് തണിയാൻ വേണ്ടി കാത്തുന്നു. ബാദമാനസരു, അവർ ഇറങ്ങിയ ശേഷം മൂഖിരീന, അവർ ഉച്ച ചൂടിൽ പ്രവേശിച്ചവരായിട്ട്. ബദമാനസരു മൂഖിരീന ഫി നഹരിൽ ലഹീറത്തി, ദാ മൂഖിരീന ഫി നഹരിൽ ലഹീറത്തി, ഉച്ച ചൂടിൽ ഇറങ്ങി താമസിക്കുന്നവരായ നിരക്കിൽ. ഞാൻ എന്താണ് അതിനുശേഷം മനത്തി ബദമാനസരു ഇറങ്ങിച്ച മൂഖിരീന, ഇറങ്ങി താമസിക്കുന്നവരായിട്ട്. ഫി നഹരിൽ ലഹീറത്തി, ഉച്ച സമയം ചൂടിൽ. ഐ മിൻ ഔഹറ, അപ്പൻ മൂഖിരീന എന്ന് പറഞ്ഞാൽ ഔഹറയെന്ന് പിടിച്ചതാ. അതിനർത്ഥം എന്താ? ഐ വാക്കിഫീന, നിൽക്കുന്നവരായിട്ട്. ഫി മക്കാനിൻ, ഒരു സ്ഥലത്ത്. വഹരിൻ, ഫി മക്കാനിൻ വഹരിൻ, ചൂടുള്ള സ്ഥലത്ത്. ചൂടുള്ള സ്ഥലത്ത് ഒന്ന് തിറങ്ങി താമസിക്കും, ഇതാത്ത കൊണ്ട് തണലിലേക്ക്. എന്താണ് മീൻ ശിദ്ധത്തിൽ ഹറി, ശക്തിയാ ചൂടിനാൽ. അങ്ങനെ ആ പൊന്താണ് ജനങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുക, ഞാനും സഫ്വാനും ഇങ്ങനെ വരുന്നത്. പിന്നെ സംശയിക്കേണ്ടതുണ്ടോ? രാത്രി ഇങ്ങനെ ഏടോ താമസിച്ച് വരിക എന്നല്ലേ മനസ്സിലാക്കുക. ഫഹരക്ക മൻ ഹരക്ക, അപ്പോൾ നശിച്ചവരൊക്കെ
ഒക്കെ നശിച്ചു എന്തൊക്കെയോ ഞങ്ങൾ കൊണ്ട് ചില ആളുകൾ പ്രചരിപ്പിച്ചു ഫീ എന്താണ് ഫിയ എന്നിൽ അപ്പോൾ ഫഹലക മൻ ഹലക ഫിയ എന്നിൽ നശിച്ചവരെല്ലാം നശിച്ചു വക്കാലി തവല്ല അങ്ങനെ ആരാണ് ഇത് ഏറ്റവും എടുത്തു പിടിച്ചത് ഏറ്റുപാടിയ ആളാരാ ആളെ പറ്റി പറയാം ആരെ സംബന്ധം ബഹുമാനപ്പെട്ട ആയിഷാ ബിബി വക്കാനല്ലതീ തവല്ല കിബ്രഹു മിൻഹും അള്ള കം തവല്ല കിബ്രഹു എന്ന് പറഞ്ഞ അമ്മ വിശേഷിപ്പിച്ച ആ വ്യക്തിയായിരുന്നു എന്താ അക്കൂർത്തിപ്പെട്ട ആളാ വക്കാനല്ലതി തവല്ല കിബ്രഹു തവല്ല കിബ്രഹുവിൻ്റെ കിബർ അവനെ അധികാരമാക്കി എന്ന് പറഞ്ഞതായ ഒരുത്തനുണ്ട് അതായത് അബ്ദുല്ലാ നുബയ്യ അംദാണ് മിൻഹും അവരിൽപ്പെട്ട ആളാണ് അത് ശരിക്കും മനസ്സിലാക്കണം വക്കാനല്ലതി തവല്ല കിബ്രഹു അവൻ്റെ കിബർ അവനെ ഉടമയാക്കി അങ്ങനത്തെ ഒരുത്തനായിരുന്നു മിന്നും അവരിൽപ്പെട്ട ആളാണ് അള്ളാഹ് പറഞ്ഞതായ അതാര അബ്ദുല്ലാഹ് ഇബ്നു ബയ്യാന ഇബ്നു സലൂൽ സലൂലിൻ്റെ മകൻ അങ്ങനെ ആയിഷാബി പറഞ്ഞു ഇൻതഹ ആ കഥ അവിടെ തീർന്ന് അങ്ങനെ എന്ത് ചെയ്തു കൗലുഹ ഇൻതഹ കൗലു അവർക്കുള്ള വാക്ക് തീർന്നു റവാ ഷെയ്ഖാനി ഈ ഹദീസ് ഉദ്ധരിച്ചതാണ് അങ്ങനെ കാല താര അള്ളാഹു താര പറഞ്ഞു ലികുല്ലിം അവരിൽപ്പെട്ട എല്ലാവരും മനുഷ്യന്മാർക്കും അലിഹി ആ മനുഷ്യന്മാരുടെ മേലുണ്ട് മക്തസമിനീ കുറ്റത്തിൽ നിന്നും പ്രവർത്തിച്ചതുണ്ട് പിതാരിക്ക വിഷയത്തിൽ ആരൊക്കെ ഉണ്ടോ ഒക്കെ കുറ്റുണ്ട് വല്ലതീ തവല്ലാക്കി ബ്രഹൂമിൻഹും എന്നാ പിന്നെ അവരിൽ നേരത്തെ ആയിഷാബി പറഞ്ഞു ഉദ്ദേശിച്ച കാര്യത വല്ലതി ഒരുത്തനിക്കുമുണ്ട് തവല്ല അവൻ അധികാരമാക്കി കിബ്രഹുവിൻ്റെ അധികാര അവൻ്റെ കിബിറിനെ അഹങ്കാരത്തെ മിന്നും അവരിൽ നിന്ന് അവൻ്റെ കിബിറിനെ അധികാരമാക്കി കിബിറിനെ നേതാവാക്കി കൊണ്ടു നടന്ന് അങ്ങനത്തെ ഒരുത്തൻ എന്തുണ്ട് ലഹു അദാബൻ അലീം അവനക്ക് വലിയ ശിക്ഷയുണ്ട് അപ്പോൾ വല്ലതി ഒരുത്തൻ തവല്ല അവൻ അധികാരമാക്കി കിബ്രഹു അവൻ്റെ കിബിറിനെ മിന്നും അവരിൽ നിന്ന് ഐ തഹമ്മര മഉള്ളമുഹു തഹമ്മര അവൻ ചുമന്നു മഉള്ളമുഹ കിബിറിൽ മുഖ്യതും ഫബദ അവൻ ആ തുടങ്ങി ബിൽ ഹൗലിഫി ഈ പറയപ്പെട്ട പെഞ്ചലിൽ അതായത് കതിപ്പിൽ പ്രവേശിക്കൽ കൊണ്ട് വൈഷാഴിയ കതിബിനെ പ്രചരിപ്പിക്കുന്നതിലും ഓ അബ്ദുല്ലാഹി ഇബ്നു ഉബൈ എന്ന മുനാഫിഖാണ് അവനക്കുണ്ട് ലഹു അവനക്കുണ്ട് അദാബൻ അലീമുൻ വലിയ ശിക്ഷയുണ്ട് ഒന്നാറുബ്ലാഹിര പരലോകത്തിലുള്ള ശിക്ഷയാണ് എന്ന് അല്ലാഹു തആല പറയുകയാണ് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.